ട്രാവൽ ഇറ്റ് ഫണ്ടക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്ന റുബിക്സ് ക്യൂബ് എങ്ങനെ സോൾവ് ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. നമ്മുടെ ചാനലിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ് നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. ക്യൂബിനെ കുറിച്ച് നമ്മൾ ആദ്യം കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഈ ക്യൂബിന് 6 വശങ്ങളുണ്ട്. 6 വശങ്ങളിലും 6 നിറങ്ങളുണ്ട്. അതുകൂടാണ്ട് ഈ ക്യൂബിൽ തന്നെ 3 തരം ക്യൂബുകളാണുള്ളത്. സെൻട്രൽ ക്യൂബ്, സൈഡ് ക്യൂബ്, കോർണർ ക്യൂബ്. സെൻട്രൽ ക്യൂബിന് ഒരു നിറം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. സൈഡ് ക്യൂബിന് 2 നിറങ്ങളുണ്ട്, ഇവിടെയും ഇവിടെയും. കോർണർ ക്യൂബിന് 3 നിറങ്ങൾ, ടോപ്പിൽ 2 സൈഡിലും. അങ്ങനെ 3 തരം ക്യൂബുകളാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇനി അറിയേണ്ട കാര്യം, നമ്മളൊരു ക്യൂബ് കിട്ടി കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിക്കുമ്പോൾ നമ്മൾ റൈറ്റ് ഹാൻഡ് ഉള്ളത് റൈറ്റ് സൈഡ്, ലെഫ്റ്റ് ഉള്ളത് ലെഫ്റ്റ്. നമ്മൾ നേരെ കാണുന്ന ഫ്രണ്ട് വശം, ഫ്രണ്ടിന് നേരെ ഓപ്പോസിറ്റ് ബാക്ക്, പിന്നെ ഈ ടോപ്പ് അപ്പ്. അപ്പം നമ്മൾ ഇത് ലെഫ്റ്റ്, ഇത് ഫ്രണ്ട്, ഇത് റൈറ്റ്, ഇത് ബാക്ക്, ഇത് അപ്പ്. ലെഫ്റ്റ്, ഫ്രണ്ട്, റൈറ്റ്, ബാക്ക്, ഇത് അപ്പ്. നമ്മളിന് ലെഫ്റ്റിന് L എന്നും, ഫ്രണ്ടിന് F എന്നും, റൈറ്റിന് R എന്നും, ബാക്കിന് B എന്നും, അപ്പിന് U എന്നും പറയും. അപ്പം L എന്ന് പറയുമ്പോൾ ഇങ്ങനെ ചെയ്യുക. F എന്ന് പറയുമ്പോൾ ഇങ്ങനെ ചെയ്യുക. ഒരു പ്രാവശ്യം തിരിക്കാം. R എന്ന് പറയുമ്പോൾ ഇങ്ങനെ ചെയ്യുക. B എന്ന് പറയുമ്പോൾ ഇങ്ങനെ ചെയ്യുക. U എന്ന് പറയുമ്പോൾ ഇങ്ങനെ. അതായത് L ഫ്രണ്ട്, F, R, റൈറ്റ്, ബാക്ക്, B, U, അപ്പ്. പിന്നെ നമ്മൾ ഇങ്ങനെ പറയത്തുള്ളൂ, L, F, R, B, U. ഇതുപോലെയാണ് ഇനി നമ്മൾ അങ്ങോട്ട് ചെയ്യാൻ പോകുന്നത്. അടുത്തായിട്ട് നോക്കേണ്ടത്, L എന്ന് പറയുമ്പോൾ ഇങ്ങോട്ടാണെങ്കിൽ LI എന്ന് പറയുമ്പോൾ നേരെ തിരിച്ച് ഓപ്പോസിറ്റ്. I ഉണ്ടെങ്കിൽ ആദ്യം ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് ചെയ്യുക. ഇപ്പോൾ L ഇങ്ങോട്ടാണെങ്കിൽ LI ഇങ്ങോട്ട്, FI ഇങ്ങോട്ട്, RI ഇങ്ങോട്ട്, BI ഇങ്ങോട്ട്, UI ഇങ്ങോട്ട്. ഇതുപോലെ ചെയ്യുക. L, F, R, ബാക്ക്. ഇതുപോലെയാണ് ചെയ്യേണ്ടത്. L, F, R, ബാക്ക്. I ചെയ്യുമ്പോൾ നേരെ ഓപ്പോസിറ്റ്. BI, RI, FI, LI. നേരെ തിരിച്ച് ഇങ്ങനെ. ഇത് L ആണ്, LI. ഇനി നമ്മൾ U നോക്കുക. U ചെയ്യുമ്പം ഇങ്ങനെ ചെയ്യുക. ഇത് U, ഇങ്ങോട്ട് U. തിരിച്ച് UI. UI എന്ന് പറയുമ്പം ഇങ്ങോട്ട്, U എന്ന് പറയുമ്പം ഇങ്ങോട്ട്, UI ഇങ്ങോട്ട്. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ആദ്യം ചെയ്യേണ്ടത്, ഒരു കളറിൻ്റെ ഒരു പ്ലസ് ഉണ്ടാക്കിയെടുക്കണം. ഏതെങ്കിലും ഒരു കളർ എടുക്കുക, ഏതെങ്കിലും ഒരു കളറിൻ്റെ പ്ലസ് ഉണ്ടാക്കുക. ഞാനിപ്പോൾ വൈറ്റ് എടുത്തു. വൈറ്റിൻ്റെ ഒരു പ്ലസ് ആദ്യം ഉണ്ടാക്കണം. അതിനായിട്ട് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കളർ ഏതാണെന്ന് നോക്കുക. മഞ്ഞയായിരിക്കും എപ്പോഴും. ഈ വൈറ്റിൻ്റെ ഓപ്പോസിറ്റ് മഞ്ഞയും, അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ ഓപ്പോസിറ്റ് റെഡും, പിന്നെ ഗ്രീനിൻ്റെ ഓപ്പോസിറ്റ് ബ്ലൂ ആയിരിക്കും. നമ്മൾ ഒരു കളർ ആദ്യം എടുക്കുക. അതിൻ്റെ നമ്മൾ എടുത്തിരിക്കുന്നത് വൈറ്റാണ്. വൈറ്റ് കൊണ്ടൊരു പ്ലസ് ഉണ്ടാക്കണം. അതിനായിട്ട് നമ്മൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് കളർ എടുക്കുക. മഞ്ഞയുടെ ഇവിടെ നമ്മൾ ആദ്യം ഒരു വൈറ്റിൻ്റെ പ്ലസ് ഉണ്ടാക്കണം. വൈറ്റ് ഇവിടെ പ്ലസ് ആക്കി എടുക്കണം. ഇവിടെയും നടുക്ക് നോക്കണ്ട, നടുക്ക് അല്ലാണ്ട് ഇങ്ങനെ പ്ലസ് ആക്കി എടുക്കുക. അപ്പോൾ ഇവിടെ വൈറ്റ് കൊണ്ടുപോകണമെങ്കിൽ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ വൈറ്റ് ഉണ്ടാകുന്ന നോക്കുക. അതായത് നമുക്കിവിടെ കിട്ടുന്നത് സൈഡാണ്, സൈഡിലെ ക്യൂബാണ്.
സൈഡിലെ ക്യൂബാണ് കിട്ടുന്നത്. അപ്പോൾ സൈഡ് ക്യൂബ്, വൈറ്റിൻ്റെ സൈഡ് ക്യൂബ് എവിടെയാണെന്ന് നോക്കുക. ഇവിടെ ഒരെണ്ണമുണ്ട്. സിമ്പിളാണ്. നമുക്ക് യെല്ലോയുടെ ഇവിടെ കൊണ്ടുവരണം. നമ്മൾ നേരെ ഇങ്ങോട്ട് തിരിച്ചാൽ മതി. ഒരെണ്ണം കിട്ടി. അതുപോലെ തന്നെ ഈ 3 സൈഡ് നോക്കുക. അടുത്ത് നോക്കുക എവിടെയൊക്കെയുള്ള. ഇവിടെ ഒരെണ്ണമുണ്ട്. അത് നേരെ മേലാക്കി വെക്കുക. സൈഡ് ക്യൂബ്. ഇതൊന്നും നോക്കണ്ട, നമുക്ക് ഇങ്ങനെ ഒരു പ്ലസ് മാത്രം നോക്കി വെച്ചാൽ മതി. പിന്നെ ഇവിടെ ഒരെണ്ണമുണ്ട്. അതും നേരെ ഇങ്ങോട്ട് തിരിക്കുക. ഇനി ഒരെണ്ണം കൂടെ കിട്ടിയാൽ മതി. അത് എവിടെയെന്ന് നോക്കുക. അടിയിലുണ്ട്. നമ്മൾ നേരെ ഇതിൻ്റെ അടിയിൽ കൊണ്ട് വെച്ചിട്ട് ഒന്ന് തിരിക്കുക. ഇവിടെ കിട്ടി. ഒന്നുകൂടെ തിരിക്കുക. ഇപ്പം നമുക്ക് ഇങ്ങനൊരു പ്ലസ് കിട്ടി അല്ലേ? ഇങ്ങനൊരു പ്ലസ് കിട്ടി. ഇതുപോലെ കിട്ടിക്കഴിയുമ്പോൾ ഇനി അടുത്ത് ചെയ്യേണ്ടത് ഈ വൈറ്റിൻ്റെ ഇപ്പുറത്തെ കളർ എന്താണെന്ന് നോക്കുക. ഈ വൈറ്റിൻ്റെ ഇപ്പുറത്തെ കളർ ഇവിടെ നമുക്ക് ഗ്രീനാണ്. അപ്പം നമ്മൾ ഇനി നോക്കേണ്ടത് സെൻറ്ററുള്ള ക്യൂബ് നോക്കുക. സെൻറ്റർ ഗ്രീൻ ആയിട്ടുള്ള ക്യൂബ്. ഇത് റെഡാണ്. സെൻറ്റർ ഗ്രീൻ ആയിട്ടുള്ള അവിടെ കൊണ്ടുപോയില്ല. ഇത് രണ്ടും മാച്ചിങ് ആക്കുക. ഇനി ചെയ്യേണ്ടത് 2 പ്രാവശ്യം താഴത്തേക്ക് ഇറക്കുക. 1 2. അപ്പം നമുക്കിവിടെ കാണാം അത് താഴത്ത് വന്നിട്ടുണ്ട്. ഇനി അതുപോലെ എല്ലാം ചെയ്യുക. ഓറഞ്ചിൻ്റെ സെൻറ്ററിൽ കൊണ്ടുപോയില്ല. 2 പ്രാവശ്യം ഇറക്കുക. ഇനി ബ്ലൂ, അതും 2 പ്രാവശ്യം കറക്കുക. ഇനി റെഡിൻ്റെ അവിടെ കൊണ്ടില്ല. 2 പ്രാവശ്യം കറക്കുക. 1 2. ഇനി നോക്കുമ്പോൾ ഇവിടെ ഒരു പ്ലസ് കിട്ടിയിട്ടുണ്ട്. വേറെ കളറൊന്നും നോക്കണ്ട, ഇത് മാത്രം നോക്കി വെച്ചാൽ. ഇപ്പോൾ പ്ലസ്, വൈറ്റിൻ്റെ ഒരു പ്ലസ് നമുക്ക് കിട്ടി. ഇനി ചെയ്യേണ്ട കാര്യം, ഇനി ഇവിടെ എല്ലായിടത്തും ഇപ്പോൾ ഇവിടെയും വൈറ്റ് ഇല്ല. ഇനി ഇവിടെ ഫുള്ള് വൈറ്റ് ഫില്ല് ചെയ്യണം. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. വൈറ്റ് മേളിലില്ല, ഉള്ളത് താഴെയാണ്. താഴെ ഉള്ളപ്പം ഇതിനെ മേളിൽ കൊണ്ടുവരണം. അതായത് ഇങ്ങനെ ചെയ്യുക. ഒന്ന് കറക്കിടുക. ഇപ്പം മേലുള്ള വേറെ ഒരെണ്ണം നമുക്ക് കിട്ടിയിരിക്കണം. നമ്മൾ ആദ്യം കറക്കിയത് ഇവിടെയുണ്ട്, അത് നമുക്ക് ചെയ്യാം. ഇനി നമ്മൾ ഈ വൈറ്റിനെ താഴത്ത് കൊണ്ടുവരണം. അതിനായിട്ട് ഇത് കോർണർ ക്യൂബാണ്. 3 നിറമുള്ള ക്യൂബാണ്, കണ്ടില്ലേ? 3 എണ്ണം. ഇനി നമ്മൾ ഈ വൈറ്റിൻ്റെ ഇപ്പുറത്തുള്ള നിറം ഏതാണെന്ന് നോക്കുക. സൈഡിലുള്ള നിറം ഏതാണെന്ന് നോക്കുക. ഇത് ഓറഞ്ചാണ്. അപ്പോൾ ഓറഞ്ച് സെൻറ്ററുള്ള ക്യൂബ് എവിടെയാണെന്ന് നോക്കുക. ഇത് റെഡാണ്. ഓറഞ്ചിൻ്റെ സെൻറ്ററുള്ള ക്യൂബ് ഇവിടെയുണ്ട്. അവിടെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഒരാൾക്കൊരുത്ത് കൊണ്ട് അത് ചെയ്യണം. ഇതിപ്പം നമ്മുടെ ലെഫ്റ്റാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ ഇവിടെ കൊണ്ടുവരാൻ പോവുകയാണ്. ഇപ്പോൾ ലെഫ്റ്റ് വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് LI ഇങ്ങോട്ട്, LI UI L ഇങ്ങോട്ട്, കണ്ടില്ലേ? ഇപ്പം നേരെ താഴത്തെത്തി. ഇനി അടുത്ത് കൊണ്ടുവരിക. ഇനി നോക്കുമ്പോൾ ഇവിടെ ഒരു വൈറ്റ് ഉണ്ട്. ഇവിടെ വൈറ്റ് ഉള്ളപ്പം ഇതിൻ്റെ സൈഡ് നോക്കുക. സൈഡിൽ ബ്ലൂ ആണ്. അപ്പോൾ ബ്ലൂ സെൻറ്ററുള്ള എവിടെയാണെന്ന് നോക്കുക, അവിടെ കൊണ്ടുവരിക. ഇപ്പം നോക്കി ഈ വൈറ്റ് വന്നിട്ടുള്ളത് റൈറ്റ് സൈഡാണ്. അപ്പോൾ റൈറ്റ് സൈഡ് വരുമ്പോൾ വേറെ ഒരെണ്ണമാണ് ചെയ്യേണ്ടത്. RURI. അപ്പം അവിടെയും കിട്ടി. ഇനി ഒരെണ്ണം കൂടെ കിട്ടിയാൽ മതി. ഒരു വൈറ്റ് അത് ഇവിടെയുണ്ട്. നമുക്ക് ഇവിടെയാണ് വരേണ്ടത്. അപ്പം നമ്മൾ നേരെ ഇവിടെ വരേണ്ടതാണ്. അപ്പം നേരെ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് അതിൻ്റെ നേരെ കൊണ്ടുവരിക. ഇത് നമ്മൾ നേരെ നമുക്ക് ഇത് മേളിൽ നിന്ന് സൈഡിലായിട്ട് കൊണ്ടുവരണം. അതിനായിട്ട് നമ്മൾ നേരെ ഇങ്ങനെ ഇരിക്കണം. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ 1 2 പ്രാവശ്യം തിരിച്ചാൽ മതി. ഇത് നേരെ താഴത്തെ കൊണ്ടുവരിക. അപ്പം മേളിലിരുന്ന വൈറ്റ് സൈഡിൽ കിട്ടി. ഇനി നമുക്ക് നോക്കേണ്ടത് പഴയ പോലെ തന്നെ ഈ വൈറ്റിൻ്റെ സൈഡ് നോക്കുക. റെഡാണ്. അപ്പോൾ റെഡിൻ്റെ സെൻറ്ററുള്ള എവിടെയാണ് നോക്കുക, ഇവിടെ കൊണ്ടുവരിക. പിന്നെ റൈറ്റിൻ്റെ ഇക്വേഷൻ RURI. ഇനി നോക്കുമ്പോൾ ഇവിടെ നമുക്ക് കംപ്ലീറ്റ് വൈറ്റ് കിട്ടി. അതോടൊപ്പം തന്നെ ഒരു ബോണസായിട്ട് തന്നെ നമുക്കിവിടെ ഈ ലെയറും കിട്ടി. കണ്ടില്ലേ? ഈ ലെയറും നമുക്ക് കിട്ടിയിരിക്കണം.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇവിടുത്തെ ലെയറാണ്, സെക്കൻഡ് ലെയർ. അതിനായിട്ട് നമ്മളിനി ഈ ക്യൂബിലൊന്നും, അതായത് ഈ സെൻറ്റർ ക്യൂബ്, ഇതാണ് സെൻറ്റർ ക്യൂബ്, അതിൽ രണ്ട് സൈഡിലും മഞ്ഞയില്ലാത്ത ക്യൂബ് നോക്കിയെടുക്കുക. മഞ്ഞയില്ലാത്ത ക്യൂബ്, രണ്ട് സൈഡിലും മഞ്ഞയില്ലാത്ത ക്യൂബ് നോക്കിയെടുക്കുക. കണ്ടില്ല, ഇവിടെ മഞ്ഞയില്ല, ഇവിടെ മഞ്ഞയില്ല. ബാക്കി ഇതിലും മഞ്ഞയില്ല, ഇതിൽ മഞ്ഞയുണ്ട്, ഇവിടെ മഞ്ഞയുണ്ട്. അപ്പം മഞ്ഞയില്ലാത്ത ക്യൂബ് നോക്കിയെടുക്കണം. എന്നിട്ട് ഇത് എടുക്കണം, ഓറഞ്ച്, പച്ചയും. അപ്പം നമുക്ക് ഓറഞ്ചിൻ്റെ സെൻറ്റർ ക്യൂബ് ഇവിടെയാണ് നോക്കുക. ഓറഞ്ചിൻ്റെ സെൻറ്റർ ക്യൂബ് ഇവിടെയുണ്ട്, അവിടെ കൊണ്ട് മാച്ച് ചെയ്യിക്കുക. അപ്പോൾ നമുക്കൊരു ടീ പോലെ കിട്ടും. ഇനി ചെയ്യേണ്ടത് ഓറഞ്ചിൻ്റെ മുകളിലത്തെ കളർ എന്താണെന്ന് നോക്കുക, പച്ചയാണ്. അപ്പോൾ പച്ച ഒന്നെങ്കിൽ ഇവിടെയോ അല്ലെങ്കിൽ ഇവിടെയോ ഉണ്ടാവും. അതെവിടെയാന്ന് നോക്കുക. ഇവിടെ ബ്ലൂ ആണ്, ഇവിടെയാണ് പച്ച. അപ്പം ഈ നിറം ഇങ്ങോട്ട് കൊണ്ടുവന്നു, ഈ നിറം ഇങ്ങോട്ട് കൊണ്ടുവന്നു. അതിനായിട്ട് നമ്മൾ ഈ ഇതാണല്ലോ ചെയ്യുന്നത്, സെക്കൻഡ് ലെയർ. നമുക്ക് ഇത് ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ അതിനായിട്ടൊരു അൽഗോരിതം അത് ചെയ്യണം. ഇത് ഇങ്ങോട്ട് കൊണ്ടുവരണം, അതായത് ലെഫ്റ്റിലേക്ക് വരണം. ലെഫ്റ്റിലേക്ക് വന്നെങ്കിൽ റൈറ്റിലേക്ക് തിരിക്കണം, ലെഫ്റ്റിലേക്ക് വന്നെങ്കിൽ റൈറ്റിലേക്ക്. UI LI UI L. ഇനി ചെയ്യേണ്ടത്, നമുക്ക് അങ്ങനെ ചെയ്യുമ്പോൾ ഇവിടുന്ന് ഒരു വൈറ്റ് പോവും. വൈറ്റ് ഇവിടെ എവിടെയാന്ന് നോക്കുക, പഴയ രീതി തന്നെ ചെയ്യുക. എവിടെയാന്ന് നോക്കിയിട്ട് അത് തിരിച്ചു കൊണ്ടുവരണം. വൈറ്റിൻ്റെ ഇപ്പുറത്ത് ഏത് കളറാണെന്ന് നോക്കുക, അത് സെൻറ്റർ കൊണ്ടുവരിക, സെൻറ്റർ കളറിൻ്റെ അവിടെ കൊണ്ടുവരിക. നേരത്തെ ഇക്വേഷൻ RUR. ഇപ്പം നമുക്ക് നേരത്തെ ഇവിടെ ഇരുന്ന വെച്ച കളറാണ്, അതിവിടെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ അടുത്ത കളർ നോക്കുക, ബ്ലൂവിൻ്റെ സെൻറ്റർ ക്യൂബിൻ്റെ അവിടെ കൊണ്ടുവരണം. എന്നിട്ട് മേളത്തെ കളർ നോക്കണം. ഇവിടെ ഓറഞ്ചാണ്, അപ്പോൾ ഓറഞ്ച് ഇവിടെ റെഡാണ്, ഇവിടെയാണ് ഓറഞ്ച് ഉള്ളത്. അപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ റൈറ്റിലേക്ക് തിരിക്കണം. ലെഫ്റ്റിലേക്ക് കൊണ്ടുവരണമെങ്കിൽ റൈറ്റിലേക്കും, റൈറ്റിലേക്കാണെങ്കിൽ ലെഫ്റ്റിലേക്കും തിരിക്കണം. അതായത് UI LI UI L. ഇപ്പം നോക്കുമ്പോൾ ഇവിടുന്നൊരു വൈറ്റ് പോയിട്ടുണ്ട്, ആ വൈറ്റ് തിരിച്ചു കൊണ്ടുവരണം. വൈറ്റ് ഇവിടെയുണ്ട്, അതിൻ്റെ ഇപ്പുറത്തെ കളർ നോക്കണം, ഓറഞ്ച്. പഴയ ഇക്വേഷൻ തന്നെ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ഇതും ശരിയാവും. അപ്പം അത് ശരിയായി. ഇനി അടുത്ത് നോക്കണം, മഞ്ഞയില്ലാത്ത ക്യൂബ് നോക്കണം. ഇവിടെ പച്ചയുടെ സെൻറ്റർ ക്യൂബ് എവിടെയാണ് നോക്കണം, അവിടെ കൊണ്ടുവരിക. പച്ചയുടെ മേലത്തെ കളർ നോക്കണം, റെഡാണ്. റെഡ് എവിടെ ഉണ്ടെന്ന് നോക്കണം, ഇവിടെയുണ്ട്. ഇതും ലെഫ്റ്റിലേക്ക് കൊണ്ടുവരണം. ലെഫ്റ്റിലേക്ക് കൊണ്ടുവരണമെങ്കിൽ റൈറ്റിലേക്ക് തിരിക്കണം, ലെഫ്റ്റിലേക്ക് കൊണ്ടുവരണമെങ്കിൽ റൈറ്റിലേക്ക് തിരിക്കണം. അതായത് അൽഗോരിതം UI LI UI L. അപ്പോൾ ഇവിടുന്നൊരു വൈറ്റ് പോയിട്ടുണ്ട്, വൈറ്റ് തിരിച്ചു കൊണ്ടുവരിക. വൈറ്റിൻ്റെ സൈഡിലെ കളർ നോക്കണം, റെഡിൻ്റെ സെൻറ്റർ കളർ റെഡായിട്ടുള്ള സ്ഥലത്ത് കൊണ്ടുവരിക. പഴയ ഇക്വേഷൻ അത് ചെയ്യുമ്പോൾ ഇതുപോലെ വരും. ഇവിടെ ഓക്കെ. അപ്പം നമുക്ക് ഓക്കെ, ഫസ്റ്റും സെക്കൻഡും ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഈ രണ്ട് ലെയറും കിട്ടിയിരിക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ലെയറല്ല, മേളത്തെ ലെയറാണ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ഇതിപ്പം നമുക്കിപ്പം ഇതൊറ്റ കളറേ വന്നിട്ടുള്ളൂ, സെൻറ്റർ മാത്രമേ വന്നിട്ടുള്ളൂ. ചിലവർക്ക് ഇങ്ങനെ വരാം, ചിലവർക്ക് ഇങ്ങനെയും വരാം. മഞ്ഞ തന്നെ പ്ലസ് ആയിട്ട് വരാം, ചിലപ്പോൾ ഇങ്ങനെ വരാം. നിങ്ങൾക്ക് വന്നിരിക്കുന്നത് ഈ ചിത്രത്തിൽ കാണുന്ന പോലെ പിടിക്കുക.
മൂന്നാമത്തെ ചിത്രത്തിൽ കാണുന്ന പോലെയാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നതെങ്കിൽ അതിൻ്റെ സൈഡിൽ ഏറ്റവും കൂടുതൽ യെല്ലോ വരുന്ന ഭാഗം ഫേസ് ആയിട്ട് പിടിക്കുക. നാലാമത്തേതാണെങ്കിൽ യെല്ലോ ഇല്ലാത്ത ഭാഗം ഫേസ് ആയിട്ട് പിടിക്കുക. ഒന്നും രണ്ടും വേറൊന്നും നോക്കണ്ട, ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ പിടിക്കുക. അപ്പം ഇതിപ്പോൾ നമ്മളിങ്ങനെ പിടിച്ചിട്ട് ഇനി അൽഗോരിതം കൊണ്ട് നമ്മൾ ഇനി ഇവിടെ ഒരു പ്ലസ് ഉണ്ടാക്കണം. അൽഗോരിതം ചെയ്യാൻ പോകുന്നത് മഞ്ഞ കൊണ്ടൊരു പ്ലസ് ഉണ്ടാക്കണം. അതിനായിട്ട് നമ്മൾ F R U R I U I F I നമുക്ക് ഇങ്ങനെ ഒരു ഇത് കിട്ടിയിരിക്കണം. അപ്പോൾ നമുക്കിനി ചെയ്യുമ്പോൾ തെറ്റിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കണം. ഇവിടെ നിന്ന് ഏതെങ്കിലും ക്യൂബ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടോയെന്ന്. ഒന്നും മാറിയിട്ടില്ല, പഴയ പോലെ തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വരുമ്പോൾ ക്യൂബ് ഇങ്ങനെ പിടിക്കുക. ഇതിങ്ങനെ വന്ന രീതിയിൽ പിടിക്കണം. ഒരു എല്ലിൽ ഇങ്ങനെ വന്ന രീതിയിൽ പിടിക്കണം. ഇങ്ങനെ പിടിച്ചിട്ട് ഇപ്പോൾ ചെയ്ത് തന്നെ ഒന്നും കൂടെ ചെയ്യുക. F R U R I U I F I നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഇതുപോലെ കിട്ടും. അപ്പം നമുക്ക് കിട്ടേണ്ടത് പ്ലസ് ആണ്. പ്ലസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അൽഗോരിതം ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇങ്ങനെ കിട്ടുമ്പം നമ്മൾ നോക്കേണ്ടത് ഈ സൈഡിൽ ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ പിടിച്ചിട്ട് ഈ സൈഡിൽ ഏറ്റവും കൂടുതൽ മഞ്ഞ വരുന്ന വശം, അത് ഈ നമുക്ക് ഫേസ് നമ്മുടെ നേരെ പിടിക്കുക. അപ്പം ഇവിടെ രണ്ടെണ്ണം വന്നിട്ടുണ്ട്, ഇവിടെ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എങ്ങനെ വേണം പിടിക്കാം. ഇങ്ങനെ തന്നെ വന്നേ ഉള്ളൂ. ഇങ്ങനെ പിടിച്ചിട്ട് നേരത്തെ ഇക്വേഷൻ ഒന്നും കൂടെ ചെയ്യുക. F R U R I U I F I. ഇപ്പം നമുക്ക് നോക്കുമ്പോൾ അറിയാം ഇക്വേഷനൊന്നും നമ്മൾ ചെയ്തൊന്നും തെറ്റിയിട്ടില്ല, പഴയ പോലെ തന്നെയുണ്ട്. ഇപ്പം നമുക്കിവിടെ ഒരു പ്ലസ്സും കിട്ടിയിട്ടുണ്ട്. ഇതൊന്നും നോക്കണ്ട, നമുക്കിവിടെ ഒരു പ്ലസ് കിട്ടിയിട്ടുണ്ട്, മഞ്ഞയുടെ ഒരു പ്ലസ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് കംപ്ലീറ്റ് ആക്കുക എന്നാണ്. നമുക്കൊരു പ്ലസ് കിട്ടി. പ്ലസ് കിട്ടാനുള്ള ഇക്വേഷനാണ് നമ്മളിപ്പോൾ ചെയ്തത്. ഇനി അടുത്തത് ഇത് കംപ്ലീറ്റ് മഞ്ഞയാക്കുക. പ്ലസ് കിട്ടുന്നത് പല രീതിയിലായിരിക്കും കിട്ടുന്നത്. ഈ ചിത്രത്തിൽ കാണുന്ന പോലെ പിടിക്കണം. അടുത്ത അൽഗോരിതമാണ് R U R I U R U to R I. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. ഇതുപോലെ കിട്ടുമ്പം നമ്മൾ നേരെ പിടിക്കുക. ഈ രണ്ട് മഞ്ഞ നമ്മളെ നേരെ വരുന്ന പോലെ പിടിക്കുക. ഫ്രണ്ടിൻ്റെ അവിടെ നേരെ വരുന്ന പോലെ പിടിച്ചിട്ട് ഒരു പ്രാവശ്യം കൂടി, അതായത് നമ്മളിനി ഇവിടെ മഞ്ഞ വരുന്നവരെ നമ്മൾ ഈ പറയുന്ന ഇക്വേഷൻ ചെയ്തുകൊണ്ടിരിക്കണം. R U R I U R U2, അതായത് 1 2 6. ഇപ്പം നമുക്ക് ഇതുപോലെ കിട്ടിയിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇങ്ങനെ വരുമ്പോൾ, അതായത് ഇത് രണ്ടെണ്ണം മേളിലും ഒരെണ്ണം താഴത്തുമായിട്ട് വരുമ്പോൾ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് ഇപ്പോൾ ചെയ്ത ഇക്വേഷൻ ഒന്നും കൂടെ ചെയ്യുക. R U R I U R U to R I. ഇപ്പം നമുക്ക് ഇതുപോലെ കിട്ടിയിരിക്കുകയാണ്. നേരത്തെ ഈ യെല്ലോ നമുക്ക് സൈഡിൽ വന്നിരിക്കുന്നത് ഇപ്പം നമുക്ക് നേരെ കിട്ടി. ഇപ്പം ഇങ്ങനെ തന്നെ പിടിക്കുക. ഇത് രണ്ടെണ്ണം മേളിലും ഇതൊരെണ്ണം താഴത്തും ഫ്രണ്ടിൽ യെല്ലോ. ഇനി അടുത്ത് ചെയ്യുമ്പോൾ നമുക്ക് ഇത് ഫുള്ളായിട്ട് കിട്ടും. ഇപ്പം ചെയ്ത ഇക്വേഷൻ തന്നെ ചെയ്യുക. R U
RI U R U2 RI. അപ്പം നമുക്കിത് കംപ്ലീറ്റ് ഇട്ടിരിക്കണം. അപ്പോൾ എല്ലാം കിട്ടി. ഇനി നമ്മൾ നോക്കേണ്ടത് ഈ സൈഡാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പം ഇങ്ങനെ ഇപ്പം ചെയ്ത അൽഗോരിതം ചെയ്യുമ്പം നമുക്ക് ഈ രണ്ട് സൈഡിൽ ഏതെങ്കിലും ഒരു സൈഡിൽ രണ്ട് കളറ് സെയിം ആയിട്ട് വരും. ഇപ്പം ഇവിടെ ഈ രണ്ട് സൈഡിലും റെഡ് വന്നിട്ടുണ്ട്. ഇത് നോക്കണ്ട, ഇവിടെയും റെഡ് വന്നിട്ടുണ്ട്. ഇവിടെ വേറെയാണ്, ഇവിടെ വേറെയാണ്, ഇവിടെ വേറെയാണ്, ഇവിടെ രണ്ടിടത്തും റെഡ് വന്നിട്ടുണ്ട്. ഇങ്ങനെ റെഡ് വരുമ്പോൾ ഇത് നേരെ ബാക്കിൽ പിടിക്കുക. റെഡ് ഈ രണ്ട് ഇങ്ങനെ വരുമ്പോൾ സെയിം ആയിട്ട് വരുമ്പോൾ കോർണർ ക്യൂബ് സെയിം ആയിട്ട് ഇങ്ങനെ വരുമ്പോൾ ഇത് നേരെ ബാക്കിലോട്ട് പിടിക്കുക. എന്നിട്ട് അടുത്ത അൽഗോരിതം ചെയ്യണം. ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതുപോലെ തന്നെ ഇവിടെയും സെയിം ആക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇത് പച്ചയും ഇവിടെ ഓറഞ്ചും. ഒന്നെങ്കിൽ ഇവിടെ പച്ചയും വരും, അല്ലെങ്കിൽ ഓറഞ്ചും വരും. അങ്ങനെ ഈ കോർണർ ക്യൂബ് സെയിം ആക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ ഇക്വേഷൻ ചെയ്യുന്നത്. അപ്പം ഇത് ബാക്കിൽ പിടിക്കുക. സെയിം ആയിട്ട് വരുന്നത് ബാക്കിൽ പിടിക്കണം. ചിലപ്പോൾ ചെയ്യുമ്പോൾ സെയിം ആയിട്ട് വരത്തില്ല, ചിലപ്പം സെയിം ആയിട്ട് ഒന്നും തന്നെ വരത്തില്ല. അപ്പോൾ ഏതെങ്കിലും പിടിക്കണം. അല്ലെങ്കിൽ സെയിം ആയിട്ട് ചിലപ്പം ഇപ്പം ഇതിപ്പോൾ ഒരെണ്ണേ വന്നിട്ടുള്ളൂ, ചിലപ്പം സെയിം ആയിട്ട് എല്ലാം തന്നെ വരാം, ചിലപ്പോൾ ഒന്നും വന്നില്ലെന്നിരിക്കും. അപ്പോൾ എങ്ങനെയായാലും ഇപ്പം വന്നിട്ടുണ്ടെങ്കിൽ അത് ബാക്കി പിടിക്കുക, വന്നിട്ടില്ലെങ്കിലും ഏതെങ്കിലും ബാക്കി പിടിച്ചാൽ മതി. അടുത്ത അൽഗോരിതം ഈ അൽഗോരിതം ചെയ്യണം. RI F RI B2 R FI RI B2 R2. ഇപ്പം നോക്കുമ്പോൾ നമുക്ക് ഇവിടെ റെഡും കിട്ടിയിട്ടുണ്ട്, ഇവിടെ ഒരുപോലെ തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഓറഞ്ചും അതുപോലെ തന്നെ ഇതിങ്ങനെ സെയിം ആയിട്ട് ഇട്ടിട്ടുണ്ട്. സെൻറ്ററും മാത്രം മാറ്റുണ്ട്, പക്ഷേ ഒരെണ്ണത്തിൻ്റെ നമുക്ക് ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. ചിലപ്പോൾ ചെയ്യുമ്പം ഇത് ചിലപ്പോൾ ഇങ്ങനെ ഇരിക്കും, ചിലപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ കിട്ടുന്നത് ഇതുപോലെ തന്നെ കിട്ടും. പക്ഷേ ഈ രണ്ട് സൈഡിലും ഒരുപോലെ ആയിരിക്കും, പക്ഷേ ഈ ഒരെണ്ണം ഇങ്ങനെ, ഇപ്പം മൂന്നെണ്ണം ചിലപ്പോൾ ഇങ്ങനെ ഒരുപോലെ വരും. അപ്പോൾ അതിങ്ങനെ മാറി നിൽക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾ നേരെ അതിൻ്റെ സ്ഥാനത്ത് കൊണ്ടുവരണം. എന്നിട്ട് നമ്മൾ ഈ വശം റൈറ്റ് സൈഡായിട്ട് പിടിക്കണം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതും കൂടെ ക്ലിയർ ആക്കുക, കംപ്ലീറ്റ്. ഇത് ലാസ്റ്റത്തെ അൽഗോരിതമാണ്, അതാണ് ഇനി ചെയ്യാൻ പോകുന്നത്. ചിലപ്പോൾ ഇപ്പം നമ്മൾ നേരത്തെ ഇപ്പം ചെയ്ത അൽഗോരിതം ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ ചിലപ്പോൾ കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ പിന്നെ ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ ആകുന്നവരെ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കിട്ടുമ്പം ഇത് റൈറ്റ് സൈഡ് ആക്കി പിടിക്കണം. എന്നിട്ട് അടുത്തേക്കണം. L2 UI B FI L2 BI F UI L2 കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ ക്യൂബ് സോൾവ് ആയി കഴിഞ്ഞു. ചിലപ്പോൾ നമ്മളിത് ഇപ്പം നമ്മൾ ചെയ്ത ചിലപ്പോൾ 1-2 പ്രാവശ്യമൊക്കെ ചെയ്യേണ്ടി വരും. 1-2 പ്രാവശ്യം ചെയ്യണം. വന്നില്ലെങ്കിൽ പിന്നെയും ചെയ്യുക. ഇപ്പം നമുക്ക് ആദ്യം തന്നെ കിട്ടിയിരിക്കണം. ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്.